പ്രാർത്ഥിക്കുന്നത് അത് ഉമ്മാവാപ്പ എന്ന നിലക്കുള്ള പ്രത്യേക ആദരവും ബഹുമാനവും ഉമ്മവാപ്പമാരോട് മരണാനന്തരം ചെയ്യേണ്ട കടമകളായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിച്ചതിൽപ്പെട്ട കാര്യവുമാണ്. ഒരിക്കലും ഒരു സഹാബി വന്നിട്ട് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുഹവറത്തിൽ വെച്ച് ചോദിച്ചു, ഹൽ ബഖിയ മിൻ ബിദ്രി അബവൈ ബൈദ മൗതിഹിമ ശൈഉ യാ റസൂലുള്ളാഹ്. ഹബീബായ നബിയേ, ഉമ്മയും വാപ്പയും ജീവിക്കുന്ന കാലത്ത് അവർക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യണം, നമുക്കറിയാം. അവർ വഫാത്തായി കഴിഞ്ഞാൽ ഇനി അവർക്ക് വല്ല ഗുണവും ചെയ്യാൻ ശേഷിക്കുന്നുണ്ടോ? മരിച്ചുപോയി കഴിഞ്ഞാൽ ഉമ്മാക്കും ബാപ്പാക്കും വല്ല ഗുണവും ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നാം ഉണ്ട്. ഒന്നാമത് പറഞ്ഞത്, ഉമ്മവാപ്പമാര് വല്ല വസീയത്തും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വസീയത്ത് പാലിക്കുക എന്ന് പറയുന്നത് മക്കൾ ഉമ്മവാപ്പമാർക്ക് മരണാനന്തരം ചെയ്യേണ്ട ഒന്നാമത്തെ ഗുണമാണ്. പണത്തുമ തൊടുമ്പോഴാണല്ലോ പുറത്തുകേടുണ്ടാകുക. പണാണ്, സ്വത്താണ്. ഉമ്മയും ബാപ്പി മരിക്കുന്നതിന് മുമ്പ് വസീയത്ത് പറഞ്ഞിരുന്നു, ഇങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യണം മോനെ, അല്ലെങ്കിൽ ഇന്നൊക്കെ ചെയ്യണം മോളെ എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ മരിച്ചു കഴിഞ്ഞപ്പോ ആ കാര്യം ശ്രദ്ധ വിട്ടു. അപ്പോൾ ഉമ്മവാപ്പന്മാരോടുള്ള ഹക്ക് വീട്ടാത്തവനാണ് അവൻ. അതുകൊണ്ട് ഉമ്മവാപ്പന്മാരുടെ ബിറുൽ വാലിദൈനി എന്ന് പറയുന്ന ഉമ്മവാപ്പമാർക്ക് ഗുണം ചെയ്യുക എന്ന് പറയുന്ന കടമയിൽ വീഴ്ച വരുത്തിയവരാണ്. വസീയത്ത് വീട്ടണം. പ്രധാനമായും ഉമ്മവാപ്പമാർക്ക് പൊറുക്കലിനെ തേടണം. കബറാളികൾക്ക് വേണ്ടി, മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നതിൽ ഏറ്റവും മുഖ്യവും പ്രധാനവുമായത് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കലാണ്, പൊറുക്കലിനെ തേടുക. ഏത് ഹൈറുകൊണ്ടുള്ള ദുആവും ഫലപ്രദമാണ്. പക്ഷേ കബർ ലോകത്ത് ജീവിക്കുന്നവർക്ക് ദുനിയാവിൽ ജീവിക്കുന്ന സത്യവിശ്വാസികൾ ചെയ്യുന്ന നന്മകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും മുഖ്യമായതും ഇസ്തിഗ്ഫാർ ആവുന്നു. ഏത് ദുആയിലും പൊറുക്കണേ പടച്ചോനെ, അതാണല്ലോ അള്ളാഹു മൗഫിറിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അതാണല്ലോ മുഖ്യമായിട്ട് നമ്മൾ ദുആ ചെയ്യുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ നാം ചെയ്യേണ്ടത്, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. അതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പ്രത്യേകം തന്നെ എടുത്തു പറഞ്ഞു. വഅയ്യദുഹുമാ എന്നിട്ട് വേറെ പറയണേ, ഉമ്മവാപ്പമാർക്ക് വേണ്ടി ദുആ ചെയ്യുക, അതും മരണപ്പെട്ടതിന് ശേഷം അവർക്ക് ചെയ്യേണ്ട ഗുണങ്ങളിൽ പെട്ടതാണ്. ഉമ്മയും ബാപ്പയും വല്ല ഹക്കടപാടുകളും വീട്ടാൻ ബാക്കിയുണ്ടായിരുന്നു മരിക്കുമ്പോ. അവര് വസീയത്ത് പറഞ്ഞതിൽ പെട്ടിട്ടും ഇല്ല എങ്കിലും ഇത് ഉമ്മ വീട്ടേണ്ട ഹക്കാണ്, ബാപ്പ വീട്ടേണ്ട ഹക്കാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അത് വീട്ടുക എന്ന് പറയുന്നത് ഖബർ കിടക്കുന്ന ഉമ്മാക്കും ബാപ്പാക്കും ജീവിച്ചിരിക്കുന്ന മക്കൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളിൽപ്പെട്ട ഏറ്റവും വലിയ ബിറുൽ വാലിദൈനിയാണ്. കാരണം എന്തുകൊണ്ട്? ഈ ഹക്കിന്റെ പേരിൽ അവർ സ്വർഗപ്രവേശനത്തിൽ നിന്നിട്ട് തടയപ്പെട്ടിരിക്കുകയാണ്. നല്ല സ്വാലിഹായ മനുഷ്യനാണ്, ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ദൌർഭാഗ്യവശാൽ പടപ്പുകളുമായി ബന്ധപ്പെട്ട് എന്തോ അക്കടപാടുകൾ വീട്ടാൻ ബാക്കിയുണ്ട്. അത് വീട്ടാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു, വസീയത്ത് പറയാൻ ധാരണയും വിട്ടുപോയി, അല്ലെങ്കിൽ അതിന് സന്ദർഭം കിട്ടിയില്ല. ഇത് മനസ്സിലാക്കിയാൽ ഉമ്മയോ ബാപ്പയോ ഒരു ഹക്കടപാട് വീട്ടാനുണ്ടെന്ന് മനസ്സിലാക്കിക്കഴിഞ്ഞാൽ ഈ ഉമ്മാനോടും ബാപ്പാനോടും ചെയ്യുന്ന ഗുണത്തിൽപ്പെട്ട ഏറ്റവും വലിയ ഗുണമാണ് ഉമ്മാക്കും ബാപ്പാക്കും വേണ്ടി ആ ഹക്ക ഏറ്റെടുത്ത് വിട്ടുക. വീട്ടാൻ ഇവനോട് സാമ്പത്തികമായി കഴിവില്ലെന്ന അയാളുമായിട്ട് ഇടപെട്ട് ബന്ധപ്പെട്ട് നല്ല നിലക്ക് പറഞ്ഞിട്ട് പൊരുത്തപ്പെടിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ സ്വർഗത്തിന്റെ വാതിൽക്കൽ തടയപ്പെടും, ഉള്ളിലേക്ക് കയറാൻ അനുവദിക്കപ്പെടുകയില്ല. അപ്പൊ ഉള്ളിൽ കയറാനുള്ള തടസ്സം നീക്കി ഇവരുടെ ആത്മാവിനെ സ്വതന്ത്രമായി വിവരിക്കാനുള്ള സൗകര്യം ചെയ്യുകയാണ് ഈ ജീവിച്ചിരിക്കുന്ന മക്കള് വാപ്പവരുടെയും ഉമ്മമാരുടെയും അക്കടപാടുകൾ വീട്ടുന്നതിലൂടെ ചെയ്യുന്നത്. അത് വീടുക, അത് വലിയൊരു കാര്യമാണ്. വസീയത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറെ ഒപ്പ്. അങ്ങനെ വസീയത്ത് വീട്ടുക, അക്കടപാടുകളുണ്ടെങ്കിൽ അത് വീട്ടുക, അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുക, അവർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുന്നതിന് പുറമെ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇനിയോ ഇനി മൂന്ന് അഞ്ചാമതായി, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണപ്പെട്ടതിന് ശേഷം ഉമ്മവാപ്പമാരോട് ചെയ്യേണ്ട ഗുണങ്ങളിൽ പെട്ടതായി പ്രത്യേകം എണ്ണി പറഞ്ഞതാണ് കുടുംബബന്ധം പുലർത്തുക. കുടുംബബന്ധം പുലർത്തുക പറഞ്ഞാൽ ഉമ്മ ഭാഗത്തിലൂടെ ആയിരിക്കും ഒരു പക്ഷേ കുടുംബം, അല്ലെങ്കിൽ ബാപ്പ ഭാഗത്തിലൂടെ ആയിരിക്കും. ഇത് രണ്ടുമാണല്ലോ കുടുംബം എന്ന് പറയുന്നത്. ഒരു മനുഷ്യന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണ, ഉമ്മാന്റെ ഭാഗത്തിലൂടെ പോകുന്നതും ബാപ്പാന്റെ ഭാഗത്ത് പോകുന്നതും. ഈ രണ്ട് ഭാഗത്തിലുമുള്ള ആളുകളോട് നല്ല നിലക്ക് വർത്തിക്കുകയും
അവരോട് ഗുണം ചെയ്യുകയും ചെയ്യുന്നത് ഉമ്മവാപ്പമാരോട് ഗുണം ചെയ്യുന്നതിന്റെ ബാക്കിയാണ്. ഒരിക്കൽ ഒരു സഹാബി വന്നിട്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു സങ്കടം പറഞ്ഞു. നബിയേ, ഖസ്വത്തുൽ ഖൽബ് എന്ന് പറയുന്ന വല്ലാത്തൊരു വിഷമത്തിലാണല്ലോ ഞാന്. അള്ളാഹുവിനെ ഭയപ്പെട്ട് കരയാൻ കഴിയാതിരിക്കുക, പരലോകത്ത് ചിന്തിച്ചിട്ട് കരയാൻ പറ്റാതിരിക്കുക, അങ്ങനെയുള്ള മരണഭയം മനസ്സിലേക്ക് കയറാതിരിക്കുക, ഇങ്ങനെയുള്ള ഒരു കൽബിന്റെ കാഠിന്യം അനുഭവപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, ഹയ്യും വാലിദാക്ക, മോനെ എന്റെ ഉമ്മയും ബാപ്പയും ജീവിച്ചിരിക്കുന്നുണ്ടോ? ഇല്ല നബിയെ, ഓരോക്കെ മാച്ചു. രണ്ടാമത്തെ ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നത്, ഈ ഉമ്മയും ബാപ്പയും ഇല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ആരുണ്ട് ഇവിടെ ജീവിച്ചിരിപ്പ്? പറഞ്ഞു, നബിയെ, പ്രളയമുണ്ട്, ഉമ്മ മരിച്ചെങ്കിൽ ഉമ്മന്റെ ഒരു അനിയത്തിണ്ട്, ഉമ്മനെ പോലെ ഒരു അനിയത്തിണ്ട്, വയസ്സാണ്. ചിന്തും പേടിക്കേണ്ടത് എന്നാവും, എന്റെ ഈമാൻ വെളിച്ചം വെക്കാനും കൽബ് മയപ്പെടാനും പരലോക ചിന്ത ഉള്ളിലേക്ക് കിടക്കാനും അതൊക്കെ ഏറ്റവും സഹായകമായി ഇനി ചെയ്യേണ്ടത് ഉമ്മാന്റെ അനിയത്തി എന്റെ ഉമ്മ തന്നെയാണ്, ആ ഇവർക്ക് പോയിട്ട് ഗുണം ചെയ്ത് അവരെ പൊരുത്തം വാങ്ങിക്കോ. ഉമ്മാന്റെ അനിയത്തിയെയും ഉമ്മാന്റെ ഏട്ടത്തിയെയും അവരുടെ ആങ്ങളമാരെയും അതുപോലെ തന്നെ വാപ്പന്റെ ഏട്ടനെയും അഞ്ചനെയും അവരുടെ പങ്കന്മാരെയും അതുപോലെ തന്നെ എടാപ്പ മൂത്താപ്പമാര് അവരുടെ അബ്ലാപ്പാന്റെ ഏട്ടഞ്ചന്മാര് ഇങ്ങനെ ഈ വാപ്പ മുഖേനയോ ഉമ്മ മുഖേനയോ ഇവനുമായി കുടുംബബന്ധം വരുന്ന ആളുകൾക്ക് ആവുന്ന കഴിയ നിലക്ക് കുടുംബബന്ധം പുലർത്തുക. ഈ കുടുംബബന്ധം പുലർത്തുന്നത് ഉമ്മവാപ്പമാർക്ക് ഗുണം ചെയ്യുന്നതിന്റെ ഭാഗമാണ്. മരിച്ചു അതിന് ശേഷം എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമല്ല, അതിന്റെ മുമ്പത്തെ പ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യവും ഒക്കെ പറഞ്ഞതാണ്, ഇവിടെ ഈ കുടുംബത്തിൽ നടക്കുന്ന നല്ലതും ചീത്തയുമാവുന്ന എല്ലാ കാര്യങ്ങളും ഈ മനുഷ്യൻ മുഅ്മിനാണെങ്കിൽ ആ മുഅ്മിനായ മനുഷ്യന്റെ കബറിങ്ങൾ വിവരം കിട്ടിക്കൊണ്ടിരിക്കുന്നു പറഞ്ഞല്ലോ. മരണപ്പെട്ട മനുഷ്യന്റെ കബറിൽ വിവരം കിട്ടിക്കൊണ്ടിരിക്കും, തന്റെ ബന്ധുക്കൾ കുടുംബങ്ങൾ ചെയ്യുന്ന ഗുണവും ദോഷവുമായ കാര്യങ്ങൾ. ആ ഗുണമായിരിക്കുന്ന കാര്യത്തിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തന്റെ ദേശനോട് അല്ലെങ്കിൽ തന്റെ അനുജനോട് തന്റെ പെങ്ങളോട് തന്റെ ദേശത്തിയോട് തന്റെ അനുജത്തിയോട് തന്റെ ആങ്ങളയോട് ഈ മക്കൾ ചെയ്യുന്ന ഗുണം ഈ ഉമ്മയും ബാപ്പയും അറിയുകയാണ്. കണ്ടോ, ഞാൻ മരിച്ചിട്ടും എന്റെ ബാക്കിയുള്ളവരെ മറന്നിട്ടില്ലോ, അവന് നന്ദിയുള്ളവനാണ്. ഈ ചിന്ത ആരുടെ മനസ്സ് കിട്ടും? ഉമ്മാനി ബാപ്പാന്റെ മനസ്സ് കിട്ടും. നിന്നെപ്പറ്റി നേരത്തെ എന്തെങ്കിലും വെറുപ്പോ സന്തോഷക്കുറവോ ഉണ്ടായിരുന്നെങ്കിൽ ആ സന്തോഷക്കുറവും വെറുപ്പും പോയിട്ട് ഉമ്മാക്കും ബാപ്പാക്കും സന്തോഷം വരും. ഇത് നമ്മള് ബാപ്പ മരിച്ചാ പിന്നെ അളാപ്പാനി മൂത്താപ്പാനി ആ ബന്ധം തീർന്നു നമുക്ക്. ഇമ്മ മരിച്ചാലോ അങ്ങോട്ടുള്ള ബന്ധം പോയി. അങ്ങനെയാവുമ്പോ ഉമ്മ ബാപ്പമാരോടുള്ള ഹക്ക് വീട്ടുന്നില്ല. ഇനി അതും മാത്രം പോരാ, ബാപ്പമാരുടെയും ഉമ്മമാരുടെയും സ്നേഹജനങ്ങളോട് നല്ല നിലയിൽ വർത്തിക്കൽ ഉമ്മവാപ്പമാരുടെ ഗുണത്തിൽപ്പെട്ടതാണ്, അവരുടെ പൊരുത്തം കിട്ടാൻ സഹായകമാവുന്ന കാര്യങ്ങളിൽപ്പെട്ടതുമാണ്. മീൻബാപ്പി മരിച്ചുപോയി, അവരുടെ സ്നേഹജനങ്ങളാണ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു റളിയല്ലാഹു തആല ഒരു യാത്രയിലാണ്. യാത്ര പോകുന്നതിനിടയിൽ സാധാരണ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഇത് ഒട്ടകണ്ട്. ഒട്ടക പുറത്ത് കുറെ യാത്ര ചെയ്ത് ക്ഷീണിക്കുമ്പോ ഒരു സന്തോഷത്തിന് റാഹത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കഴുതണ്ട്, ഒരു മേത്തരം കഴുതയാണ്. അങ്ങനെ അബ്ദുല്ലാഹി ഇബ്നു റളിയല്ലാഹു തആല അന്നുമ കൂടെ പലരും ഉണ്ട്. പോകുന്നതിനിടയിൽ ഒരു സ്ഥലത്ത് ഒരു ഗ്രാമപ്രദേശത്ത് വിശ്രമിക്കാൻ വേണ്ടി ഇറങ്ങി. വിശ്രമിക്കാൻ വേണ്ടി ഇറങ്ങി നോക്കുമ്പോ അവിടുന്ന് ബതുക്കള കൂട്ടത്തിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ വന്ന്, ഇയാളെ കണ്ട് പരിചയമുള്ളവര് ഇയാളെ കണ്ട് പരിചയമുള്ളവര് മനുജി ഇനി ആരൊട്ടിയാണോ ചോദിച്ചു. ഞാൻ ആ ശരിയാ, ഇങ്ങനെ പണ്ട് കണ്ടതായിട്ട് ഓർമ്മയുണ്ട്. ഈ പണ്ട് നിന്റെ വാപ്പാന്റെ കൂടെ വണ്ടി വന്നിട്ടില്ലേനോ? ആ വന്നീന് എനിക്കറിയാം. അങ്ങനെ സുഖവിവരങ്ങളും സന്തോഷ വിവരങ്ങളും കുടുംബകാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഇയാൾ യാത്ര പറയാൻ പോകുമ്പോൾ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ചെയ്തത് താൻ ഒരു ഇസ്തിറാഹത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഈ വാഹനം ഈ ബദൂവിന് കൊടുത്തു. ചെറുപ്പക്കാരനായ ബദൂ കൊടുത്തു. അത് കൊടുത്തെന്ന് മാത്രമല്ല, പ്രത്യേകമായി കുപ്പായത്തിന്റെ പുറമെ ധരിക്കുന്ന ഒരു വേൽവസ്ത്രമുണ്ട്, അതും ഇയാൾ കൊടുത്തു. പിന്നെ
Mahana Abdullah bin Umar radhiyallahu ta'ala anhu tarappav dharichirunna pratheka alpav undu avu eduthu kodthu appo koodulla aalukalkku adu athra ishtapettilla ayilu ore aal ingane mella thondittu parnu thangale ee badukkalare korcha endeyum kodtha thanne avarku thiruppathi aavu ingane thokku paadu ennu ettum kodukkanda aavashyamilla saadukkalanu But Kalan, I can never freaking the only Tiari, or Kariki, or Tarumadil Sabila, and not on Dosa. Lalin was the one in Manamia. I know Dulla in a Maradia Law in Varnamaria Reverson. Dulla in a Maradia Law Tala in Varnadi. In Abi Kana Wudda Abihada. E Badu in the Wapa. Adumadunini. She Khalifa Umar al-Faruq Radia Law and we do Tetanadi Ayrno. ഈ ബദുവിന്റെ ബാപ്പ ബദു ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല തങ്ങളുടെ അടുത്ത സ്നേഹിതനായിരുന്നു വ ഇന്ന മിൻ ബിർരി വാലിദൈഹി അയ്യബുറ സദീഖ അബീഹി മിൻ ബാദി മൗതിഹി ഉമ്മവാപ്പമാർക്ക് ഗുണം ചെയ്യുന്നതിന്റെ ഭാഗമാണ് ഉമ്മവാപ്പമാരുടെ സ്നേഹിതന്മാരുടെ ബന്ധുക്കളെ മാന്യമായി സ്വീകരിക്കലും സഹായ സഹകരണങ്ങൾ ചെയ്യലും ഇത്രയാണ് പോയത് Iman and the Velchunding Lad Atrim to Retikanangaida. Idan, upon Umapa Marida Sneha Janangal Mahanaya, Mahdi Arikuna Haditatul Kubara, the Allah in Ufata in the Shesham. Will by Sayo Mamurke, Madina Tinif Solo, Salamatan will have a truth. By Sayo Mami. I will even up the name of Humana Puron of Solo, Salamatan will see get you. അവിടെ മേൽത്തട്ടം എടുത്ത് വിരിച്ചുകൊടുത്ത് അതിൽ ഇരുത്തി എന്നിട്ട് സുഖവിവരങ്ങളും കുടുംബകാര്യങ്ങളും വളരെ ഇതൊക്കെ ഇങ്ങനെ കണ്ടു നിൽക്കുക ആയിഷ റളിയല്ലാഹു തആല ഇത്താമത് ഒരു വയസ്സായ മാമാനോട് ഇത്തിരി ഒരു അടുത്ത കുടുംബത്തിൽപ്പെട്ടവരൊക്കെ ആണെങ്കിൽ അവരെ അറിയും ചെയ്യുമല്ലോ അങ്ങനൊന്നും അല്ലാണോ ഈ പെണ്ണുങ്ങൾ പോയതിന് ശേഷം ആയിഷ അഭിവിച്ചു ഒരു ഉമ്മാമ വന്നിട്ട് എന്താ സ്വീകരണം എന്നറിയോ ആരണിയ ഇന്നാ കാനത്ത് എത്തീന അയ്യാമ ഖദീജ പറഞ്ഞെന്താ പ്രിയപ്പെട്ട ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവരുടെ അടുത്തൊരു സ്നേഹിതയാണ് ഖദീജ ബീവിന്റെ ഇടക്ക് വീട്ടിൽ വരും ഖദീജ ആയിട്ട് വലിയ വന്താ അതുകൊണ്ടാണ് എന്നിട്ട് പറയാം ഇന്ന മിനൽ ഈമാനി ഒരു മനുഷ്യന്റെ ഈമാന്റെ ഭാഗമാണ് അയ്യബുറ സദീഖ സദീഖു ഒരുത്തന്റെ അടുത്ത ബന്ധത്തിൽപ്പെട്ടവരുടെ സ്നേഹിജനങ്ങളെ ഗുണം ചെയ്യുക അവരെ സ്നേഹിക്കുക എന്ന് പറയുന്നത് ഈ വ്യക്തിയോടുള്ള സ്നേഹത്തിന്റെ ഭാഗം ഖദീജ ബീവിനോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാണ് അവരുടെ സ്നേഹിതയായിരുന്നു ഈ ഉമ്മാമാനോട് കാണിച്ച ബഹുമാനം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തം കാണിച്ചത് അതൊക്കെ ആർക്ക് കിട്ടും ഇതിന്റെയൊക്കെ സന്ദേശങ്ങൾ വിവരങ്ങൾ നമ്മുടെ ഉമ്മവാപ്പമാർക്ക് അവരുടെ കബറിൽ കിട്ടിക്കൊണ്ടിരിക്കും അത് മുഖേന അവർ സന്തോഷിക്കും ആ സന്തോഷം നമ്മുടെ ഗുണത്തിനും രക്ഷയ്ക്കും കാരണമായി തീരും അതോടുകൂടി തന്നെ അവർക്ക് കബറിൽ സുഖമായി സന്തോഷമായി പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലോ നമ്മൾ സിയാറത്തിന് ചെല്ലുമ്പോൾ ദൂരെ നിന്ന് തന്നെ അവർ കാണുകയും ആവേശപൂർവ്വം നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും സിയാറത്ത് കഴിഞ്ഞ് പോന്ന് ഖബർസ്ഥാന്റെ അതിർത്തി വിടുന്നത് വരെയും നമ്മെ തന്നെ അവർ നോക്കിക്കൊണ്ടിരിക്കും ഇങ്ങനെ നിരന്തരം സിയാറത്തിന് വരുന്ന മക്കളുണ്ടായാൽ ആ ഖബർസ്ഥാനിലുള്ള മറ്റു ഖബറാളികൾ മുഴുവനും ഈ മനുഷ്യനെ ഈ മകന്റെ പേരിൽ പ്രത്യേകമായി പ്രശംസിക്കൂ നിങ്ങളെ മകൻ വല്ലാത്തൊരു മോനെന്നേട്ടാ ഒരാഴ്ചയും നിങ്ങളെ മിണക്കാതെ അവൻ വരുന്നുണ്ടല്ലോ ഈ ഒരു അഭിമാനം നേരത്തെ ജീവിതകാലത്ത് ഉമ്മ ഈ വാപ്പന്റെ പൊരുത്തക്കേട് വാങ്ങിയ ഒരു മകനാണെങ്കിൽ പോലും ആ വാപ്പക്ക് പൊരുത്തം വരികയും ഉമ്മവാപ്പമാർക്ക് ഗുണം ചെയ്തവരുടെ പട്ടികയിൽ ഇവനെ എഴുതപ്പെടുകയും ചെയ്യാൻ ഇത് കാരണമാകും വാപ്പാക്ക് ഗുണം കിട്ടുന്നതിന്റെ പുറമെ നമ്മളും അതുകൊണ്ട് രക്ഷപ്പെടും